ഹലോ വെൽക്കം ബാക്ക് ടു ഡേ 4 ഇൻ അസർബൈജാൻ. ഇപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പാർക്ക് സൈഡ് ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ട്. കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റാണ്. സാലഡ്, ഇതിൽ പ്രസവം ഉണ്ടല്ലോ, കോഫി, ടീ. വീട്ടിലെടുത്ത് ഇടാടുത്ത് പിന്നെ ഇവിടെ ഈ സൈഡിൽ omelette ഉണ്ട്, sausages and boiled eggs, French toast and sorted vegetables, basic omelette. അതെല്ലാം കോഫി കഴിച്ചിട്ടുണ്ട്. ക്രബ് ഉണ്ട് ഇവിടെ. ശരിക്കെല്ലാം ഒരു യൂറോപ്യൻ സ്റ്റൈൽ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇത് ഓറഞ്ച് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെയാണ് നിങ്ങളുടെ സീറ്റിംഗ്. ജ്യൂസസ് സൗണ്ട് ജ്യൂസ് ഉണ്ട്, ഫ്രഷ് ജ്യൂസ്. ഇതിലൊരു ജ്യൂസസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ പോകുന്നത് ഷഹദാഗ് എന്ന പ്ലേസിലേക്കാണ്. ബാക്കു സിറ്റിയിൽ നിന്നും ഓൾമോസ്റ്റ് 3 hours ഡ്രൈവ് ഉണ്ട് ഷഹദാഗിലേക്ക്. അതൊരു മൗണ്ടെയിൻ ഏരിയ ആണ്. നമ്മൾ പോകുന്ന വഴിയിൽ ഇതുപോലെ ഫുഡ്, ചെറിയ സൂപ്പർ മാർക്കറ്റും ഫുഡൊക്കെ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. ഫ്രൂട്ട്സൊക്കെ ആയിട്ടുണ്ട്. വാഷ്റൂം ഏരിയ ഒക്കെ ഉണ്ട് ഇവിടെ. നമ്മൾ സൂപ്പർ മാർക്കറ്റ് കയറി എന്തെങ്കിലും വാങ്ങാൻ വിചാരിച്ച് ഇറങ്ങിയതാണ്. ഇത് സൂപ്പർ മാർക്കറ്റ്. വെള്ളം മതി. എന്താ ചെയ്യാൻ? അങ്ങനെ 3 hours ഡ്രൈവിന് ശേഷം നമ്മൾ ഷഹദാഗിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ഷഹദാഗ് മൗണ്ടെയിൻ റിസോർട്ട് ഉണ്ട്. അങ്ങോട്ടാണ് നമ്മൾ ഈ പോകുന്നത്. അവിടെയാണ് ഈ ഷഹദാഗിലുള്ള ആക്ടിവിറ്റീസ് എല്ലാം. മൗണ്ടെയിൻ, ഈ ഷഹദാഗ് എന്ന് പറയുന്നത് ഒരു മൗണ്ടെയിൻ്റെ പേരാണ്. അപ്പം ആ മൗണ്ടെയിന് ആയിട്ടാണ് ഇവിടെ ഫുൾ മൗണ്ടെയിൻസ് ആണ് ഈ ഏരിയയിൽ. അപ്പം ബാക്കി കാഴ്ചകൾ കാണാം.
നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത് നവംബർ ഫസ്റ്റ് വീക്കിലാണ്. ഇപ്പോൾ ഡിസംബറായി. ഈ സമയത്ത് അവിടെ ഫുൾ സ്നോ ആണ്. നമ്മൾ പോയപ്പോൾ സ്നോ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അവിടെ കംപ്ലീറ്റ് സ്നോ ആണ്. ഇതാണ് ഷഹദാഗ് മൗണ്ടൻ റിസോർട്ട്. ഇതൊക്കെ ഇവിടെയുള്ള ആക്ടിവിറ്റീസാണ്. സിർബെ ഹോട്ടൽ ഷഹദാഗ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഈ കാണുന്നത്. ഈ ഹോട്ടലിൻ്റെ സൈഡിലായിട്ടാണ് നമുക്ക് ഇവിടെയുള്ള ആക്ടിവിറ്റീസ് ഒക്കെ. ഇവിടെ കുറേ കാസും ഇവിടുത്തെ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊരു ടിക്കറ്റിൻ്റെ ഓഫീസാണ്. ഈ കാറ് 10 മിനിറ്റ്സിന് 10 മലാക്കാണ്. ഐസിൻ്റെ റൈഡ് ഫിനിഷായി. ഇനി നമ്മൾ ജസ്റ്റ് അവിടേക്ക് ഒന്ന് നടന്ന് കാണാൻ വേണ്ടി പോവാണ്. ഇവിടെ ഒരു ഷോപ്പൊക്കെ കാണാം. ഇത് റെൻ്റൽ ഷോപ്പാണ്. ഇവിടെ നമുക്ക് ഈ സ്നോ ഉള്ള സമയത്ത് കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. അതിൻ്റെ ഐറ്റംസൊക്കെ റെൻ്റ് ചെയ്യുന്ന ഷോപ്പാണ്. ഇപ്പം സ്നോ ഒന്നുമില്ല, നല്ല തണുപ്പുണ്ട് ഇവിടെ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ പ്ലീസ് ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനാണ് കേബിൾ കാർ. ഇപ്പോൾ അവർ ആ കേബിൾ കാർ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളത് അറിയണ്ടായിട്ടില്ല. ഇവിടെ വന്നപ്പോൾ ആദ്യം ഡിസപ്പോയിൻ്റ് ആയിപ്പോയി. നമുക്ക് കാണാം അവിടെ അങ്ങനത്തെ കേബിൾ കാർസാണ് അവിടെ കാണുന്നത്. ഇവിടെ എല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക് സ്റ്റോപ്പ് ചെയ്തു. ഇനി ഡിസംബറിൽ അത് ഓപ്പൺ ആവുള്ളൂ. മനുഷ്യനത് ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ പ്ലേസ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ഉച്ച സമയമുണ്ട്, നല്ല വെയിലുണ്ട്, പക്ഷേ തണുപ്പുണ്ട്. ഇവിടെ സ്നോ ഉള്ള സമയത്ത് ഈ ഒരു മൗണ്ടൻസ് മൊത്തം സ്നോ ആയിട്ട് ഫുള്ളി കവേർഡ് ആയിട്ടുണ്ടാവും. ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ അറ്റാച്ച് ചെയ്യാം. അതൊരു ജാനുവരി ഫെബ്രുവരിയിലൊക്കെ ആവുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ കുറേ ആക്ടിവിറ്റീസ് വേറെ ഉണ്ട്. സ്ലെഡ്ജ് ഉണ്ട്, ഇതൊക്കെ അതിൻ്റെയൊക്കെ റീലാണ് കാണുന്നത്. അതുപോലെ സിപ്പ് ലൈൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കുകയാണ് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളത്. ഇതാണ് സ്ലഡ്ജിൻ്റെ എൻട്രൻസ്. ടിക്കറ്റൊക്കെ ഇവിടെയാണ്. വാ, കോസ്റ്റർ. ഷഹദാഗ് കോസ്റ്റർ എന്നാണ് ഇതിന് പറയുന്നത്. ഇതിന് ടിക്കറ്റ് 25 മനാത്താണ് വരുന്നത്. ഇക്ക മാത്രമാണ് സ്ലഡ്ജിൽ കയറുന്നത്, ഞാൻ കയറുന്നില്ല. അപ്പം
ഞാനും ആയിസിനും അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് പോവാം, കാണാം അവിടെ ഇരുന്നിട്ട്. അവിടെ മേലെ പോയി നെക്സ്റ്റ് നമ്മളൊരു ജീപ്പ് സഫാരിക്ക് പോകുന്നതാണ്. ഓഫ് റോഡ് ടൂർ 1 hour ട്രിപ്പാണ്. ഇതിന് ഒരാൾക്ക് ഒരാൾക്ക് 40 മിനിറ്റ്, രണ്ടുപേർക്കും കൂടെ 80 ആയി. ഐസിന് ഫ്രീ ആണ്, 5 years ബിലോ ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് കയറാം. ലെറ്റ്സ് സ്റ്റാർട്ട് ഐസി. നമ്മളിവിടുന്ന് കാണുന്ന മൗണ്ടെയ്ൻസിൻ്റെ മേലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അവിടെ ഒരു വില്ലേജ് ഉണ്ട് പറഞ്ഞിട്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്.
നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട്. ഓഫ് റോഡ് ആയിട്ടുള്ള ഏരിയ ആണ്, അടിപൊളി ഏരിയ. വെള്ളം ഇവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. വ്യൂ ഒക്കെ സൂപ്പറാണ്. ഐസിനെ തലയിൽ വെച്ച് പോകുന്നു. ഐസിന് നടക്കാൻ ഓഫ് റോഡ് ആയതുകൊണ്ട് തന്നെ നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങോട്ട് ഇറങ്ങട്ടോ. അവിടെ പോണോ? അങ്ങോട്ട് നോക്ക് നോക്കാം. വാ, വെള്ളത്തിൽ ടച്ച് ചെയ്തോണെങ്കിൽ നല്ല വെള്ളമായിരിക്കും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ് ഈ വെള്ളം. ഒടുക്കത്തെ തണുപ്പ്, നമ്മൾ ഫ്രീസറിലുള്ള വെള്ളമൊക്കെ പോലെ അത്രയും തണുപ്പാണ്. ആ കാണുന്ന മലയിലൊക്കെ സ്നോ ആണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ്. അവിടെ വെള്ളം ഒക്കെ ഉണ്ട്. ഇതൊക്കെ വാട്ടർഫോൾ. അവിടെ മേലും കാണാം. കാണിച്ചോ. സ്നോ ആണെന്നുണ്ടല്ലോ, തൊട്ടടുത്താണ് സ്നോ. ഇനി ഡിസംബർ ആകുമ്പോഴേക്കും ഇവിടെ മൊത്തം സ്നോ ആവുമെന്നാണ് അവർ പറയുന്നത്.
ആ മാറി മാറി മാറി. ഇവിടെ ലേക്ക് പോലെ കാണാം. ക്ലോസാ? അത് ശ്രദ്ധിക്ക. അപ്പോൾ നമ്മളൊരു ടീ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയതാണ്. ഓർഗാനിക് ടീ ആണ് കുടിക്കാൻ പോകുന്നത്. ഇതാണ് ടീ. ഇതിൻ്റെ കൂടെയുള്ള ഈ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ഇതൊരു ഷുഗറിൽ ഇട്ട് വെച്ചിട്ടുള്ള സ്ട്രോബെറീസ് ആണ്. ഇത് ഭയങ്കര ടേസ്റ്റായിരുന്നു. ഈ ചായ കുടിക്കുക, അതിൻ്റെ കൂടെ ഈ സ്ട്രോബെറിയും കഴിക്കണം. അപ്പോഴാണ് അതിൻ്റെ റിയൽ ടേസ്റ്റ് അറിയുക. ഷുഗറൊന്നും ഇടാത്ത ടീ ആണിത്. ഈ സ്ട്രോബെറി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് നമ്മളുടെ ഇങ്ങനെ വായിലിടുമ്പോൾ മെൽറ്റായി പോകുന്നുണ്ടായിരുന്നു. അത്രയ്ക്ക് ടേസ്റ്റ്. അത് ആ ചായൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ ഉണ്ടായിരുന്നു അത്. അങ്ങനെ നമ്മളുടെ ഷഹദാഗ് ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ ഇപ്പോൾ ആ ഹോട്ടലിന് അങ്ങോട്ട് തന്നെ പോവാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് ഫോട്ടോസ് അവിടെ നമ്മൾ ഫസ്റ്റ് പോയ ഹോട്ടലിന് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം തിരിച്ച് ബാക്കുവിലേക്ക് പോയി. പിന്നെ അവിടെ നിന്ന് രാത്രി ഡിന്നർ കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. അനാഡോലു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ പോയത്. നല്ല ഭംഗിയായിരുന്നു, നല്ല ആംബിയൻസ് ആണ് അവിടെ. നമ്മളവിടുന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് മീറ്റ് സ്റ്റഫ്ഡ് ചിക്കനാണ്. ഇത് ശരിക്കും ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയായിരുന്നു, അടിപൊളിയാണ്. പിന്നെ ഇത് മീറ്റ് ഡംപ്ലിങ്സ് ആണ്, ബീഫാണ് ഉള്ളിലുണ്ടായിരുന്നത്. ഇത് കുഴപ്പമില്ലായിരുന്നു. ഭയങ്കര ബീഫിൻ്റെ ഒരു റോ ടേസ്റ്റ് പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ മസാലാസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കഴിച്ചു, ഇക്കാക്ക് അതെല്ലാം ഇഷ്ടമായിട്ടുണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നല്ല ലൈവ് മ്യൂസിക് ഉണ്ടായിരുന്നു, അതൊക്കെ എൻജോയ് ചെയ്തിരിക്കുകയാണിപ്പോൾ. അങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം തിരിച്ച് ഹോട്ടലിലേക്ക് പോയി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇനി ഒരു വീഡിയോയും കൂടെ അസർബൈജാനിൽ അപ്ലോഡ് ചെയ്യാണ്, Day 5 കൂടെ. അത് ഞാൻ കമ്മിങ് ഡേയ്സിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. സീ യു ഇൻ മൈ നെക്സ്റ്റ് വീഡിയോ. ബൈ.